ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ റോസ്റ്റാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പൂവ്, 4 ഏലക്കായ, ചെറിയ കഷ്ണം പട്ട, കുറച്ച് കുരുമുളക്, നന്നായി അടിച്ചിട്ട് വരാം. ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായ 2 തക്കാളി, വലിയ സവാള 2 കറിവേപ്പില, മല്ലിച്ചപ്പ്. അങ്ങനെ ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കായം തേക്കാൻ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, നന്നായി മിക്സ് ചെയ്തു. ഇനി ഒരു കുക്കർ വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായി സവാള ഇട്ട് കൊടുത്തു. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്തു. സവാള ഇവിടെ നന്നായി വാടിയിരിക്കുന്നു. ഇനി അതിലേക്ക് തക്കാളി ഇടാൻ പോവാണ്. തക്കാളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൽ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ചിക്കനും ഇട്ട് കൊടുത്തു. വെള്ളം ഒഴിക്കരുത്. ഇത് തിളച്ചതിന് ശേഷം മസാലകൾ, അങ്ങനെ ചിക്കൻ തിളച്ചിട്ടുണ്ട്. മസാലപ്പൊടികൾ ഇടുകയാണ്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കുക. അതിന് ശേഷം കുറച്ച് മല്ലിയില അതിന് മേലെ മൈദ വിതറുക. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യണേ. ഇത് പൊറാട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.